ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു NH66 റോഡ് വർക്ക് നമ്മുടെ ചുങ്കം മുതൽ വെട്ടിച്ചിറ വരെയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഒറ്റ നോട്ടത്തിൽ നമുക്ക് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ എടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ 6:30 എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി കുറവുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ മഞ്ഞ് മൂടിയത് കാരണം. ഇപ്പോൾ ഏകദേശം നമ്മുടെ ചുങ്കം വളവ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചുങ്കത്ത് റൈറ്റ് സൈഡ് കൂടെയാണ് ഹൈവേ പോണത് കേട്ടോ. ഇവിടെ വർക്ക് വൻ പുരോഗതിയിലാണ്. അപ്പോൾ നമ്മൾ വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുമ്പോൾ നമ്മളെ റൈറ്റ് സൈഡിലായിട്ടാണ് വർക്ക് കൂടുതലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഗുൽമിനാറിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഗുൽമിനാറിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് വർക്ക് വൻ പുരോഗതിയിലാണ്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ മെട്രോ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. അതുപോലെ പൂളമംഗലം റോഡിലേക്ക് തിരിയുന്ന ആ ഭാഗത്തൊക്കെ ഇവിടേക്കാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിപ്പോൾ നേരെ നമ്മൾ വെട്ടിച്ചിറയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആണ്, 2 മിനിറ്റിലുള്ള ഒരു ചെറിയ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ചെറിയൊരു ഐഡിയ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഗൾഫിലുള്ള സുഹൃത്തുക്കൾക്കൊക്കെ ഇത് യൂസ്ഫുൾ ആവും എന്ന് ഞാൻ വിശ്വസിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ യൂസ്ഫുൾ ആവണമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ വെട്ടിച്ചിറ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെട്ടിച്ചിറ അങ്ങാടിയിൽ നല്ല മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 1 വേ പോലെ ആയിരിക്കും വണ്ടി പോകുന്നത് കേട്ടോ. വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന ഒരു റൂട്ട്, അതുപോലെ അവിടെ നിന്ന് വരുന്നത് വേറെ റൂട്ട്, അങ്ങനെയാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നല്ല മാറ്റങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ ഈ ഭാഗത്തായിട്ടാണ്. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോയിൽ നമ്മൾ കരിപ്പുഴ മുതൽ കഞ്ഞിപ്പര വരെയുള്ള ഇതുപോലത്തെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള വീഡിയോ ആയിട്ട് നാളെ ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.